ഹായ് എവരിവൺ, എൻ്റെ പേര് നിതിൻ എന്നാണ്. നമ്മളിന്ന് ഒരു യൂസ്ഡ് കാർ വണ്ടി എടുക്കാൻ വരുമ്പോൾ എങ്ങനെയാണ് വണ്ടി ആക്സിഡൻ്റ് ആണോ അല്ലയോ എന്ന് എങ്ങനെയാണ് തിരിച്ചറിയേണ്ടതെന്നുള്ള കുറച്ച് ടിപ്സാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മളൊരു വണ്ടി ആദ്യമായിട്ട് നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ്, അതേപോലെ തന്നെ നാല് സൈഡിലുള്ള ഗ്ലാസ്, ഇതെല്ലാം റീപ്ലേസ്ഡ് ആണോ എന്നാണ് മെയിനായിട്ട് നോക്കേണ്ടത്. പ്ലസ് അതേപോലെ തന്നെ വണ്ടിയുടെ ഡോറ് ചേഞ്ച് ചെയ്തിട്ടുണ്ടോ, ബോണറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഡിക്കി ചേഞ്ച് ചെയ്തിട്ടുണ്ടോ. നമ്മുടെ സെക്കൻഡ് പോയിന്റ് നമ്മളൊരു വണ്ടി നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ഡോറ് റീപ്ലേസ് അല്ലെങ്കിൽ ഡിക്കി റീപ്ലേസ്, ഇതിലെല്ലാം പഞ്ചിങ് പേസ്റ്റിംഗ് വരുന്നുണ്ട്. നമ്മുടെ മാരുതി ജെനുവിൻ പേസ്റ്റിംഗ് ആണോ പഞ്ചിങ് ആണോ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ മെയിനായിട്ട് നോക്കേണ്ടത് ഈ പഞ്ചിങ്ങിലും പേസ്റ്റിങ്ങിലും വെൽഡിംഗ് ചെയ്തുണ്ടോ എന്ന് നോക്കണം. പഞ്ചിങ്ങിലാണ് മെയിനായിട്ട് വെൽഡിംഗ് വരുന്നത്. വെൽഡിംഗ് ഉള്ള വണ്ടികൾ ആക്സിഡൻ്റലായിരിക്കും. നമ്മൾ വണ്ടി റേസ് ചെയ്യാന്നിരിക്കും, വണ്ടി ഓടിച്ചിട്ട് റേസ് ചെയ്യുന്ന ടൈമിൽ അതിൻ്റെ നീഡിൽ ശരിക്കും ഭയങ്കരമായിട്ട് ബ്ലിങ്ക് ചെയ്യണ്ടോ, ബ്ലിങ്ക് ഓർ ജസ്റ്റ് റിഫ്ലക്ട് ചെയ്യണ്ടോ, അങ്ങനെയുള്ള കേസുകളിൽ നമ്മൾ കിലോമീറ്റർ ജെനുവിനൊന്നും പക്കയായിട്ട് ചെക്ക് ചെയ്യേണ്ടി വരും. അതൊക്കെ ചെറിയ ടിപ്സാണ്. പ്ലസ് നമ്മൾ ഹിസ്റ്ററി കൂടി നോക്കണം വണ്ടിയുടെ. നമ്മളൊരു വണ്ടി എടുക്കുന്ന ടൈമിൽ വണ്ടിയുടെ ഹിസ്റ്ററീസ്, ലാസ്റ്റ് സർവീസ്, എന്തെങ്കിലും ആക്സിഡൻ്റിലാണോ, അതെല്ലാം നമുക്ക് ഹിസ്റ്ററിയിൽ അറിയാം. നിങ്ങൾക്ക് ട്രുവാല് വരണമെങ്കിൽ ഓൾറെഡി നമ്മൾ 376 ചെക്ക് പോയിൻറ്റ്സ് എല്ലാം ചെയ്തിട്ടാണ് നമ്മൾ വണ്ടി എടുക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് വേറെ ബോധം ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം നമ്മൾ തന്നെ ക്ലിയർ ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് വണ്ടി തരുന്നത്. സോ ഡോണ്ട് വറി, വി അഷ്യൂർ ദ ബെസ്റ്റ് ഫോർ യു.